ഈ വർഷത്തെ വേൾഡ് TB ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത് അതെ നമുക്ക് ക്ഷയരോഗത്തെ തടയാം അല്ലെങ്കിൽ അവസാനിപ്പിക്കാം. Yes, we can end the TB. പണ്ട് മുതലേ ഒരു മാറാരോഗം അല്ലെങ്കിൽ മഹാരോഗമായിട്ടാണ് ക്ഷയരോഗത്തെ നമ്മളും നമ്മുടെ സമൂഹവും കാണുന്നത്. പക്ഷെ അതിൽ നിന്നും കുറെ വ്യത്യാസങ്ങൾ ഈ വരും കാലങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. കുറെ പേര് മുന്നോട്ട് വരുന്നു, പേടിയില്ല അവർക്ക് TB ആണെന്ന് പറയാം. എന്നാലും സ്റ്റിൽ നമുക്ക് നമ്മുടെ സൊസൈറ്റി ഇപ്പോഴും കുറച്ച് സ്റ്റിഗ്മ, അതായത് എനിക്ക് TB ഉണ്ടെന്ന് അറിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും അല്ലെങ്കിൽ എനിക്കിത് മാറുമോ എന്നുള്ള കുറെ സംശയങ്ങൾ എല്ലാവരുടെ ഇടയിലുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ അവബോധം അല്ലെങ്കിൽ അവയർനെസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ SK ഹോസ്പിറ്റലും നൈറ്റിംഗേൽ കോളേജ് ഓഫ് നഴ്സിംഗ് അവരും ചേർന്ന് നമ്മളൊരു ചെറിയ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരും ഒന്നുകൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു ചെറിയ പ്രാർത്ഥനാ ഗാനത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും ും ബുദ്ധനും മഹാവിഷ്ണുവും യേശു ക്രിസ്തുവും നബിയല്ലാഹും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ വ്യക്തമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും ആദ്യമായി ഡയസിലിരിക്കുന്ന വ്യക്തികളെ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ പ്രിയപ്പെട്ട MS ശ്യാംസുന്ദർ സർ, കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റ് ഡോക്ടർ റമീസ്, നൈറ്റിംഗേൽ കോളേജ് ഓഫ് നഴ്സിംഗിലെ MSc ലെക്ചറർ ഷെറിൻ മാം, പിന്നെ നമ്മുടെ DMS ഡോക്ടർ മീന, ഡോക്ടർ സുധാമണി മാം, CFO സർ, നമ്മുടെ ഹോസ്പിറ്റൽസിൽ CC മാം, സന്തോഷ് സർ, നൈറ്റിംഗേൽ കോളേജിലെ എല്ലാ മാഡം, സ്റ്റുഡൻസ്, കൊളീഗ്സ് എല്ലാവർക്കും വെൽക്കം. അപ്പോൾ നമുക്കൊരു സെഷൻ ചെറിയൊരു ഇൻട്രൊഡക്ഷനോടുകൂടി സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ MS സാറിനെ ചെയ്യുന്നു. എല്ലാവർക്കും അതിന് സ്വാഗതം. ഞാൻ തന്നെ പറഞ്ഞോട്ടെ, TB ഈ ലോകത്ത് തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. മഹാഭാരതത്തിലെ കാലം തൊട്ട് തന്നെ TB ഉണ്ടായിരുന്നു എന്നാണ് നമുക്കുള്ള പുരാണത്തിൽ പറഞ്ഞത്. രാജേഷ്മാവിനൊക്കെ വലിയ ഒരുപാട് സുഖങ്ങൾ, ഒരുപാട് രാജാക്കന്മാരെ മനസ്സിലായിട്ടൊക്കെ പറഞ്ഞു. പുതിയ കാലത്ത് തന്നെ ബ്രിട്ടീഷ് രാജാക്കന്മാർ വലിയ വലിയ കവികൾ, കേരളത്തിലെ തന്നെ വലിയ വലിയ കവികൾ, ഇവരെല്ലാം TB കാരണം സ്ട്രെപ്റ്റോമൈസിൻ എന്ന ഗുളിക ഇഞ്ചക്ഷൻ അത് കണ്ടുപിടിച്ച് അവരൊറ്റ കാര്യങ്ങളുണ്ട് വളരെ ശക്തമായ ഇന്ത്യയിലെ മനുഷ്യരെ കാരണം നിൽക്കുന്ന രക്ഷകമായിട്ടാണ്. ഇന്ത്യയൊക്കെ കണ്ടുവന്നു കഴിഞ്ഞാൽ രക്ഷയും ആളുകളെ ദൂരെ കൊണ്ട് പാർട്ടി ചെയ്യാം, കാൻറ്റോറിയം പോലെയോട് തടച്ചിടുക എന്നുള്ള ചികിത്സയായിരുന്നു പണ്ടുണ്ടായത്. ഇപ്പം അതിനൊക്കെ മാറി. ഈ INH സ്ട്രെപ്റ്റോമൈസിൻ എന്ന ഗുളികൾ കണ്ടുപിടിച്ചതോടുകൂടി ഇഞ്ചക്ഷൻ മരുന്ന് കണ്ടുപിടിച്ചതോടുകൂടി ഈ ചികിത്സ വളരെ നിസ്സാരമാണ് എന്ന് തോന്നുന്നൊരു പ്രകൃതി പ്രത്യേകിച്ച് നമുക്കുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ 50 വർഷമായിട്ട് നമ്മൾ ഈ മരുന്നുകൾ കൊണ്ട് ഉപയോഗിക്കാം. TBക്ക് ഒരു കുറവും നമുക്ക് ഇപ്പോഴും TB വളരെ അതുകളെ കൊല്ലുന്ന രാഷ്ട്രമായിട്ട് വന്നിരിക്കും. മാത്രമല്ല ലോകത്തിൽ എവിടെയൊക്കെ TB ഉണ്ടോ അതിൽ 1/3 ഭാഗവും ഇന്ത്യയിൽ. നമ്മളാണ് ഏറ്റവും കൂടുതൽ TB കണ്ടുപിടിക്കുന്നത്. ലോകത്തെ ഡോക്ടർമാരിൽ തന്നെ TB നേരിട്ട് കണ്ട് ചികിത്സിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ ഡോക്ടർമാർക്ക് മാത്രമാണ്. ഇത്രയും എക്സ്പീരിയൻസും ഇത്രയും മരുന്നുകളും ഉണ്ടായിട്ട് പോലും നമുക്ക് TBയെ എന്തുകൊണ്ട് മനുഷ്യനെ വെള്ളുന്ന ഒരു ഭാഗത്ത് മാറ്റി നിർത്താൻ സാധിക്കുന്നില്ല. ക്യാൻസറുണ്ട്, ആക്സിഡന്റ് ചോദിച്ചാൽ ഇതൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇപ്പോഴത്തെ കണക്കിന് ക്യാൻസറിന് ചികിത്സ ഇപ്പോഴുമില്ല, കുറേ ആളുകൾക്ക് മരിച്ചുപോയി. പക്ഷേ TBക്ക് ചികിത്സിക്കാനുള്ള എല്ലാ ഉപകരണങ്ങളും ഉണ്ടാക്കില്ല. എന്നിട്ട് പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാൻ. ഇവിടെ എവിടെയാണ് ഈ
ടി വിയുടെ കൺട്രോളിൽ നമുക്ക് പറ്റി വളിച്ചത്. ഇത് മനസ്സിലാക്കാൻ നാഷണൽ ടി വി ഇറാഡിക്കേഷൻ പ്രോഗ്രാം ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും ശക്തമായും ഏറ്റവും എഫിഷ്യൻ്റായിട്ട് നടക്കുന്ന ഒരു പ്രോഗ്രാം നാഷണൽ ടി വി ഇറാഡിക്കേഷൻ പ്രോഗ്രാമാണ്. അതിനകത്ത് ലീഡ് ചെയ്യുന്നത് ഇന്ത്യയാണ്. നമ്മളാണ് ലോകത്തെന്ന് പറയുന്നത് എങ്ങനെയാണ് ടി വി നിയന്ത്രിക്കുന്നത്, എങ്ങനെ നിയന്ത്രിക്കാം എന്ന് പറയുന്നത് നമ്മളോട് എക്സ്പീരിയൻസ് അനുഭവം നാട്ടില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ജീവിക്കുന്ന എല്ലാ ഹെൽത്ത് വർക്കർക്കും ടി വി കാണാതെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. ഒരു 10-15 കേസെങ്കിലും നമ്മുടെ ഡോക്ടർമാരല്ലെങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഇത് നിയന്ത്രിക്കാൻ സാധിക്കാത്തത് എന്നതിൻ്റെ അവബോധം നമുക്ക് ഇനിയും ഉണ്ടാകും. കാരണം ഓരോ പ്രാവശ്യവും 1 വർഷവും ഇവിടെ കേസുകൾ കൂടുന്നുണ്ട്. വേറെ കാരണം കാര്യങ്ങൾ വേറെ വല്ലതുമായിരിക്കും. പക്ഷേ എന്നാൽ ജീവിത കേസുകൾ കൂടുന്നില്ല. ഇന്ത്യയിൽ നമ്മൾ ടി വി നിയന്ത്രിക്കാൻ എപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മുടെ ഹെൽത്ത് കെയർ വർക്കേഴ്സും നമ്മുടെ പാരാമെഡിക്കൽ സ്റ്റാഫും ഡോക്ടർമാർ അതെല്ലാവരും നിങ്ങളുടെ അവയർനെസ് എത്തിക്കാം. എങ്ങനെ ഡയഗ്നോസ് എങ്ങനെ ചികിത്സിക്കാം, എന്താണ് അതിന് ശേഷം യങ് പീപ്പിൾ കമ്മിങ് ടു ഹെൽത്ത് കെയർ വർക്കേഴ്സ് നിങ്ങളുടെ പീപ്പിൾ നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത് എന്താണ് സാധാരണ പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണ്. ട്യൂബർക്ലോസിസ് അങ്ങനെ പേടിക്കാനുള്ള ഒരു അസുഖമല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ വന്നു കഴിഞ്ഞാൽ ഒത്തുപോകുന്ന കാര്യം വളരെ അപൂർവമായി ചികിത്സിക്കുക, അതിൻ്റെ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് ചെയ്യാറുള്ളത്. അതെല്ലാവരും അസുഖം ഉണ്ടാക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനകത്തൊരു സ്കിറ്റുണ്ട്. പക്ഷേ ഒരു അവയർനെസ് വരുത്താൻ നിങ്ങൾ ഓരോരുത്തരും 10 പേരോട് പറഞ്ഞാൽ മാത്രമേ ഇത് കാര്യമുള്ളൂ. ഓരോരുത്തരും ആ ഒരു മിഷൻ പാഷനായിട്ട് എടുത്ത് ഇപ്പോൾ എങ്ങനെ കൺട്രോൾ ചെയ്യാം, എങ്ങനെ നിർദ്ദേശിക്കാം എടുത്ത് അതുകൊണ്ടാണ് 10 പേരോട് അത് തന്നെ വളരെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വീട്ടിലോ നിങ്ങളുടെ സ്കൂളിലോ എവിടെയെങ്കിലും കണ്ടെത്തി പോകുന്ന ഇതുമായിട്ട് ബന്ധമില്ലാത്ത നിങ്ങൾ സംസാരിക്കുമ്പോൾ എങ്ങനെ ചെയ്യണം എന്ന് പഠിപ്പിക്കും. ഇതാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അഭിവാദ്യങ്ങളോട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നോട് പറയാൻ പോകുന്നത് ടി ബി അഥവാ ക്ഷയരോഗത്തെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഇത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒരു രോഗമാണ്. ഇത് സംബന്ധിച്ച ഒരു ലഘു നാടകമാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അരങ്ങേറാൻ പോകുന്നത്. ഒരു ദിവസം നേരത്തെ എല്ലാ ജോലി ഞാൻ ഓ എത്തിയോ? ഇന്നെന്താ താമസിച്ചത്? അയ്യോ മേഡം, കുറച്ച് ദിവസമായി ഇതുള്ള പണി നല്ല ക്ഷീണവും അതാണ് 2 ദിവസമായി വരാൻ. ഇത് എല്ലാ ദിവസവും കേൾക്കുന്ന കാര്യമാണല്ലോ. അയ്യോ മേഡം, നീ താമസിച്ചിട്ടില്ല. ശരി ശരി. എന്താ എത്ര ചുമ? കേൾക്കുന്നതൊക്കെ എന്താ ബുദ്ധിമുട്ടാണെന്ന് അറിയോ? എന്താ നല്ല ക്ഷീണം തോന്നുന്നുണ്ടല്ലോ. അതെ ഒന്നും വയ്യ, എന്താണെന്ന് അറിയില്ല. അങ്ങനെ 2 ആഴ്ചത്തെ വിട്ടുവിട്ടുള്ള ചുമയ്ക്കും പനിക്കും വിശപ്പില്ലായ്മയ്ക്കും കാരണമായി ദേവകി ഡോക്ടറിനെ കാണാൻ പോകും. ഡോക്ടറുടെ പേഷ്യൻ്റ് വരാൻ പറയും. എന്താ ചെയ്താ അറിയില്ല ഡോക്ടറെ. കുറച്ച് ദിവസമായി ഇടവിട്ടുള്ള പനി, നല്ല ക്ഷീണവും വിശപ്പും.
ആഹാരമൊക്കെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഉറപ്പെങ്ങനെ? ഉറപ്പൊന്നും നമുക്ക് എന്തായാലും കുറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ പറയാം. ഡോക്ടർ എന്നോട് പൈസ ഡോക്ടർ പത്ര ഇതാവും, ചെറുതായിരിക്കും, ചെയ്ത് നോക്കാം. സിസ്റ്ററെ, അമ്മയുടെ കഫ് ടെസ്റ്റ് ചെയ്യാനും നെഞ്ചിലെ എക്സ്റേ കൂടെ എടുത്തിട്ട് അപ്പോൾ അമ്മ കഫ് എടുക്കുമ്പോൾ ശ്വാസം വലിച്ചിട്ട് ശ്വാസം വെള്ളത്തിനകത്ത് അമ്മയ്ക്ക് 2 ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആഹാരം കഴിക്കാതെ കഫ് കൊടുക്കുന്നത്. അമ്മ പേടിക്കുന്നത് വേണ്ട. അമ്മയ്ക്ക് ക്ഷയരോഗത്തിന് ശ്വാസമാണ് പോകുന്നത്. അമ്മ എന്തായാലും ഈ മാസ്ക് ഒന്ന് വെച്ചേക്കാം. ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? കുറവുണ്ടോ? ചുമ എങ്ങനെയുണ്ട്? അമ്മയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ക്ഷയരോഗം അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് അമ്മയുടെ പൂർണ്ണ സഹകരണം ഉണ്ടെങ്കിൽ 6 മാസത്തിനുള്ളിൽ പൂർണ്ണ ചികിത്സ ഉറപ്പുവരുത്തുന്നതാണ് ഈ അസുഖം. 6 മാസത്തിനുള്ളിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. പിന്നെ ഇതിന് ചിലവങ്ങനെ ഒരുപാട് ആവുന്നില്ല. നമ്മുടെ ഗവൺമെന്റും ഹോസ്പിറ്റലും കൂടി ചേർന്ന് നമുക്ക് സ്റ്റെപ്സ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം വഴി TB നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. ചിലവ് ചികിത്സകളെല്ലാം സൗജന്യമായി നമ്മൾ ലഭിക്കുന്നതാണ്. പിന്നെ ഇതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നൈറ്റിംഗേൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ സ്റ്റുഡൻസ് TBയെ പറ്റി ഒരു അവയർനെസ് ക്ലാസ്, ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നത്. മുൻകരുതലുകളും ഇങ്ങനെയൊക്കെ തടയാമെന്ന് കൂടെ ഒരു ക്ലാസ് എടുക്കണം. നമുക്കൊന്ന് കേട്ട് നോക്കാൻ പോവാം. ഇന്ന് മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം. എന്തുകൊണ്ടാണ് നാം മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നത്? 1882 മാർച്ച് 24 റോബർട്ട് കോച്ച് എന്ന ശാസ്ത്രജ്ഞൻ TBക്ക് കാരണമായ, അതായത് ക്ഷയരോഗത്തിന് കാരണമായ രോഗാണുവിനെ കണ്ടെത്തിയതിനെ തുടർന്നാണ് നാം മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നത്. ഇനി എന്താണ് ക്ഷയരോഗം? സൂക്ഷ്മാണുവായ മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന രോഗാണു മനുഷ്യനിൽ ഉണ്ടാക്കുന്ന അണുബാധയാണ് ക്ഷയരോഗം. ഇത് പ്രധാനമായും ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. കൂടാതെ തന്നെ മറ്റ് അവയവങ്ങളെയും ക്ഷയരോഗം ബാധിക്കുന്നു. അതായത് നഖം, മുടി ഒഴികെയുള്ള എല്ലാ അവയവത്തെയും ക്ഷയരോഗം ബാധിക്കുന്നു. എങ്ങനെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ക്ഷയരോഗം വ്യാപിക്കുന്നു? രോഗബാധിതനായ ഒരാൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന രോഗാണു വായുവിലൂടെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് വ്യാപിക്കുന്നു. ക്ഷയരോഗം എത്ര തരം? ക്ഷയരോഗം 2 തരത്തിലാണുള്ളത്. ശ്വാസകോശക്ഷയം, ശ്വാസകോശേതര ക്ഷയം. ശ്വാസകോശക്ഷയമാണ് ആദ്യത്തേത്. ശ്വാസകോശക്ഷയം പ്രധാനമായും ശ്വാസകോശത്തെ ബാധിക്കുന്നു. ശ്വാസകോശേതര ക്ഷയം ശ്വാസകോശം ഒഴികെയുള്ള അവയവങ്ങളെ ബാധിക്കുന്നു. അതായത് നഖം, മുടി എന്നിവ ഒഴികെയുള്ള എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്നു. സാധാരണ ക്ഷയത്തെ പോലെ, അതായത് നമ്മുടെ ശ്വാസകോശ ക്ഷയത്തെ പോലെ നിർവഹിക്കാൻ വളരെ പ്രയാസമാണ് ശ്വാസകോശേതര ക്ഷയം. അതിന് ഉദാഹരണം ഉദരക്ഷയം, മസ്തിഷ്കക്ഷയം, അസ്ഥിക്ഷയം എന്നിവയാണ്. ആർക്കൊക്കെ ക്ഷയരോഗം വരാം? പ്രധാനമായും കുട്ടികളിലും പ്രായമായവരിലും രോഗിയുമായി അടുത്തിടപഴകുന്നവരിലും മാരകമായ രോഗങ്ങൾ, അതായത് പ്രമേഹം, ക്യാൻസർ, എയ്ഡ്സ് തുടങ്ങിയ രോഗങ്ങളുള്ളവർക്കും മദ്യപാന ശീലമുള്ളവർക്കും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർക്കും
ജനസാന്ദ്രത കൂടിയ മേഖലകളിൽ താമസിക്കുന്നവർക്കുമാണ് ഇത് പ്രധാനമായും തരാൻ സാധ്യതയുള്ളത്. ക്ഷയരോഗത്തിന്റെ ലക്ഷണം എന്താണ്? ക്ഷയരോഗം എന്ന് നാം അറിഞ്ഞു. ഇനി എന്താണ് ക്ഷയരോഗത്തിന്റെ ലക്ഷണം? ശ്വാസകോശ ക്ഷയത്തിന്റെ പ്രധാന ലക്ഷണങ്ങളാണ് രക്തം ചുമച്ചു തുപ്പുക, പനി, നെഞ്ചുവേദന, വിറയൽ, ശരീരഭാരം കുറയുക, രാത്രിയിൽ ഉണ്ടാകുന്ന അമിതമായ വിയർപ്പ്, നീണ്ടു നിൽക്കുന്ന ചുമ, വിശപ്പില്ലായ്മ, ക്ഷീണം. ഇനി കോശകോശേതര ക്ഷയത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ അത് ബാധിക്കുന്ന അവയവത്തെ നിശ്ചയിച്ചിരിക്കുന്നു. ഉദരക്ഷയത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ വയറുവേദന, വെള്ളം വയറ്റിൽ കെട്ടി നിന്ന് ഉണ്ടാകുന്ന വയറുവീക്കം തുടങ്ങിയവയാണ് ഉദരക്ഷയരോഗത്തിന്റെ ലക്ഷണങ്ങൾ. അസ്ഥിയിൽ ബാധിക്കുന്ന ക്ഷയരോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രധാനമായും അത് നട്ടെല്ലിനെയും സന്ധികളെയുമാണ് ബാധിക്കുന്നത്. സന്ധികളിൽ ഉണ്ടാകുന്ന നീര്, നടുവേദന, ബലക്ഷയം തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇനി തലച്ചോറിൽ ബാധിക്കുന്ന ക്ഷയത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ തലവേദന, ഛർദി, അവസ്ഥാനം തുടങ്ങിയവയാണ്. ക്ഷയരോഗം ഏതൊക്കെ വഴി നിർണ്ണയിക്കും? ന്യൂക്ലിക് ആസിഡ് ആംപ്ലിഫിക്കേഷൻ, FNAC, കഫപരിശോധന, CT സ്കാൻ, നെയിം ടെസ്റ്റിംഗ് തുടങ്ങിയവയിലൂടെ നമുക്ക് ക്ഷയരോഗം നിർണ്ണയിക്കാവുന്നതാണ്. ക്ഷയരോഗ ചികിത്സ എവിടെ നിന്ന്? എല്ലാ സർക്കാർ ആശുപത്രികളിലും തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ക്ഷയരോഗ ചികിത്സ തികച്ചും സൗജന്യമാണ്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവർക്ക് സൗജന്യ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ടെസ്റ്റ് സെന്റർ സംവിധാനവും നടപ്പിലാക്കി വരുന്നു. 6 മാസം മുതൽ 1 വർഷം വരെയുള്ള കാലാവധിയിൽ നമുക്ക് ക്ഷയരോഗത്തെ തീർത്തും പൂർണ്ണമായി നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. 6 മാസം നീണ്ടു നിൽക്കുന്ന ചികിത്സയിൽ ആദ്യത്തെ 2 മാസം 4 മരുന്നുകൾ അടങ്ങിയ ഒരു ഗുളികയും തുടർന്നുള്ള 4 മാസം 3 മരുന്നുകൾ അടങ്ങിയ ഒരു ഗുളികയും കഴിക്കുക. ഇത് മരുന്നുകൾ രോഗികളുടെ വെയിറ്റിനനുസരിച്ച് വ്യത്യാസപ്പെടും. ഇനി മരുന്നുകൾ ഇവിടെ ഒരു ആഹാരത്തിന് ശേഷം 2 മണിക്കൂർ ശേഷമാണ് എടുക്കാവൂ. അതിനു മുമ്പോ ആഹാരത്തിന് മുമ്പോ 1 മണിക്കൂറിനുള്ളിൽ കഴിക്കാം. അതിന് മുമ്പോ കഴിക്കാം, ശേഷവും കഴിക്കാം. ക്ഷയരോഗത്തെ എങ്ങനെ പ്രതിരോധിക്കും? പ്രധാനമായും വായിലൂടെ പകരുന്ന രോഗമാണ് ക്ഷയരോഗം. അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ മാസ്ക് ധരിക്കുക. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും സംസാരിക്കുമ്പോഴും തൂവാല ഉപയോഗിച്ച് മൂക്കും വായയും മൂടുക. അതുവഴി ക്ഷയരോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരുന്നത് തടയാൻ സഹായിക്കും. പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഉപയോഗപ്പെടുത്തുക. ക്ഷയരോഗത്തിനെതിരെ പ്രാഥമികമായി ഉപയോഗിക്കുന്ന വാക്സിനാണ് BCG. ജനന സമയത്തോടനുബന്ധിച്ച് കുട്ടികൾ BCG വാക്സിൻ എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പൊതുജനാരോഗ്യം ഉറപ്പുവരുത്തുക. ക്ഷയരോഗം നിയന്ത്രണത്തെക്കുറിച്ചും അതിനോടനുബന്ധിച്ചുള്ള മറ്റു വിവരങ്ങളെക്കുറിച്ചും പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക. രോഗബാധിതർക്ക് ശരിയായ വിധം ചികിത്സ നൽകുക. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ നിശ്ചിത കാലാവധി വരെ കഴിക്കുക. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അനുസരിക്കുക വഴി ക്ഷയരോഗത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ സാധിക്കുന്നതാണ്. ലേറ്റന്റ് TB. ക്ഷയരോഗത്തിന് കാരണമാകുന്ന രോഗാണുക്കൾ എല്ലാവരുടെയും ശരീരത്തിൽ കാണപ്പെടാം. പിന്നീട് ആ വ്യക്തിയുടെ രോഗപ്രതിരോധ ശേഷി കുറയുക വഴി ഇവ സജീവമായേക്കാം. അങ്ങനെ തുടർച്ചയായ 6 മാസത്തെ ചികിത്സയ്ക്കും മരുന്നിനും ശേഷം ദേവകി വീണ്ടും ഡോക്ടറിനെ കാണാൻ പോകുന്നു. റിസൾട്ട് വന്നിട്ടുണ്ട്. എക്സ്റേ നോർമലാണ്. നമ്മൾ ടെസ്റ്റ് ചെയ്തത് നെഗറ്റീവ് ആയിട്ടുണ്ട്. നമുക്ക് മെഡിസിനൊക്കെ എടുക്കുന്നത് നിർത്താം. ഇങ്ങനെയുണ്ട്. സന്തോഷമായോ? സന്തോഷം കൊണ്ട് എന്ത് പറയണമെന്ന് എനിക്ക് അറിയത്തില്ല. ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടറെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ശരിയായ സമയത്തുള്ള ചികിത്സയും ശരിയായ രീതിയിലുള്ള മരുന്നുകളും എടുക്കുന്നത് വഴി TB എന്ന രോഗത്തെ നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാവുന്നതാണ്. ഇനിയും ശ്രദ്ധിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ: TB ഉള്ള വ്യക്തി തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും തുവാല ഉപയോഗിക്കുക, മാസ്ക് ധരിക്കുക. അങ്ങനെ നമുക്ക് ഈ രോഗത്തെ തടയാം. അതെ, നമുക്ക് നമ്മുടെ ഈ ക്ഷയരോഗത്തെ പറ്റി അതിനെ കുറെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. എന്നാലും ആധികാരികമായി അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റ് ഡോക്ടർ റവി സാർ ഇവിടെ ഇരിപ്പുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്.
ക്വസ്റ്റ്യൻ ചോദിക്കും, റെലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിനുള്ള ആൻസേഴ്സ് ഞാൻ തരുന്നു. ഓഡിയൻസിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. എന്താണ് ലേറ്റന്റ് ടിബി? നമുക്കിത് ഏതൊക്കെ മാർഗങ്ങളിലൂടെ കണ്ടുപിടിക്കാം? ചികിത്സ എന്തൊക്കെയാണ്? ലേറ്റന്റ് ടിബി അഥവാ നിഷ്ക്രിയ ടിബി, മലയാളത്തിൽ പറയുകയാണ് നിഷ്ക്രിയ ടിബി, അതൊരു പെർസിസ്റ്റന്റ് ഇമ്മ്യൂണോളജിക്കൽ സ്റ്റേറ്റ് ആണ് അഗൻസ്റ്റ് മൈക്രോബാക്ടീരിയൻ ട്യൂബർക്ലോസിസ്. നമുക്ക് നമ്മുടെ ശരീരത്തിനുള്ളിൽ മൈക്രോബാക്ടീരിയൻ ട്യൂബർക്ലോസിസ് വരുന്നു, പക്ഷെ അത് ക്ഷയരോഗമായി മാറുന്നു. അതൊരു നിഷ്ക്രിയ ടി ബി ആയിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ലോകം നോക്കുകയാണെങ്കിൽ അറൗണ്ട് ഒരു 25 അല്ലെങ്കിൽ 30% പോപ്പുലേഷനിൽ ലേറ്റന്റ് ടി ബി ഉണ്ട്. അതിലൊരു 10% ആളുകൾക്ക് ഇപ്പോൾ ഒരു 5 കൊല്ലം അല്ലെങ്കിൽ 10 കൊല്ലത്തിനുള്ളിൽ ടി ബി വരാം, അതായത് ക്ഷയരോഗമായി മാറും. അപ്പോൾ അത് നമ്മുടെ ഡിസീസ് ബർഡൻ വല്ലാതെ വരിക. നമുക്കൊരു WHO എയിം സ്ട്രാറ്റജി ടീമുണ്ട്. ബൈ 2030 we have to eliminate TB. എന്ന് വെച്ചാൽ ഭൂമുഖത്ത് നിന്ന് തന്നെ ടി ബിയെ കുറച്ച് നീക്കണം എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷെ അതിന് പ്രധാന വെല്ലുവിളി ഈ ലേറ്റന്റ് ടി ബി എന്നുള്ള കാറ്റഗറിയാണ്. ആക്റ്റീവ് ടി ബി നമ്മൾ ഇതിൻ്റെ ഡയഗ്നോസിസും ട്രീറ്റ്മെൻറ്റും അടുത്തൊരു 2015 മുതൽ നോക്കുകയാണെങ്കിൽ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ഇൻസിഡൻസ് എന്ന് വെച്ചാൽ പുതിയ കേസുകൾ, എല്ലാ കൊല്ലവും വരുന്ന പുതിയ കേസുകൾ ക്രമാതീതമായി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെ ലേറ്റന്റ് ടി ബി നമ്മൾ അതിൽ പ്രിവെന്റീവ് ട്രീറ്റ്മെൻറ്റ് എടുത്താലേ നമുക്ക് നമ്മുടെ ഈ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ലേറ്റന്റ് ടി ബി കണ്ടുപിടിക്കാൻ 2 മാർഗങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് നമ്മുടെ മാൻഡൂട്ട് ടെസ്റ്റ്, പഴയ ഒരു ടെസ്റ്റാണത്. സ്കിന്നിൽ ചെയ്യുന്ന ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി ടെസ്റ്റ്. രണ്ടാമത്തത് ഇന്റർഫെറോൺ ഗാമ ആസിഡ് എന്ന് വെച്ചാൽ IGRA അഥവാ ടി ബി ഗോൾഡ് എന്നുള്ള നാമങ്ങളിൽ അറിയപ്പെടുന്നു. ഈ 2 ടെസ്റ്റുമാണ് നമ്മൾ ലേറ്റന്റ് ടി ബി ടെസ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഏതൊക്കെ പേഷ്യൻസിന് നമ്മളിത് ടെസ്റ്റ് ചെയ്യണം അഥവാ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം? അപ്പോൾ പൊതുവേ ഇപ്പം എല്ലാവരെയും ചെക്ക് ചെയ്താൽ ഒരു 60-70% ആളുകളിൽ പോസിറ്റീവായിട്ട് വരാം. പക്ഷേ എല്ലാവരിലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട കാര്യമില്ല. കറന്റ് ഗൈഡ് ലൈൻസ് അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്നത് ഒന്ന് ക്ലോസ് ഹൗസ് ഹോൾഡ് കോൺടാക്ട്സ്. ക്ലോസ് ഹൗസ് ഹോൾഡ് കോൺടാക്ട്സ് ആക്റ്റീവ് ക്ഷയരോഗമുള്ള പേഷ്യൻസുമായിട്ട് ഹൗസ് ഹോൾഡ് കോൺടാക്ട്സ് ഉള്ളവരിൽ, അത് നമ്മുടെ കുട്ടികൾ തൊട്ട് വെച്ചാൽ 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ എല്ലാവർക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. രണ്ടാമത് HIV ഉള്ള പേഷ്യൻസ് അല്ലെങ്കിൽ മറ്റ് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ സ്റ്റേറ്റ്സ് ഉള്ളവർ, ഉദാഹരണത്തിന് രോഗപ്രതിരോധ ശേഷി പറയുന്ന മരുന്നുകൾ ഉപയോഗിക്കുന്നത്, ഫോർ എക്സാമ്പിൾ ലോങ് ടേം ദീർഘകാലമായി സ്റ്റിറോയിഡ്സ് എടുക്കുന്നവർ, അല്ലെങ്കിൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ പ്ലാൻ ചെയ്യുന്നവരും, അതുപോലെ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ പേഷ്യൻസ്, ദീർഘകാലമായി ഹീമോഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസ്, പിന്നെ സിലിക്കോസിസ് മുതലായ അസുഖങ്ങളുള്ളവർ, ഇങ്ങനെയുള്ള പേഷ്യൻസിലാണ് ഇപ്പോൾ കറന്റ് നമ്മൾ പ്രിവെന്റീവ് ട്രീറ്റ്മെന്റ് അഥവാ നിഷ്ക്രിയ ടി ബിക്ക് വേണ്ടി ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. ട്രീറ്റ്മെന്റ് പറയുകയാണെങ്കിൽ അതിന് മെയിനായിട്ട് 2 റെജിമാണ് ഇന്ത്യയിലുള്ളത്. വേൾഡിൽ വേറെ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്, പക്ഷേ ഇന്ത്യയിൽ റെക്കമെൻഡ് ആയിട്ട് 2 റെജിമാണുള്ളത്. ഒന്ന് 3 മാസം അടങ്ങുന്ന ഒരു ട്രീറ്റ്മെന്റാണ്, വീക്കിലി ഒരു ടാബ്ലറ്റ് എടുക്കുന്നത്. 2 മരുന്ന് അടങ്ങിയത് റിഫാംപിസിനും റിഫാംപിന്റിനും ഐസോനിയാസിനും അടങ്ങിയ ടാബ്ലറ്റ്സ് ആഴ്ചയിൽ ഒരിക്കൽ 3 മാസം 3 HP റെജിമെന്റ് എന്നാണ് പറയുന്നത്. പിന്നുള്ളത് 6 മാസം ഐസോനിയാസിന് മാത്രം എടുക്കുന്നത്. ഈ 2 റെജിമാണ് നിലവിലുള്ളത്. സർ, എന്താണ് ഈ മരുന്നുകളോട് പരിഹരിക്കാത്ത ടി ബി എന്നാൽ അത് ആർക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്? സോ ടി ബി നമ്മൾ ഹെൽത്ത് ടോക്കിൽ പറഞ്ഞ പോലെ ബ്രോഡ്ലി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് പൾമണറി ടി ബി ആൻഡ് എക്സ്ട്രാ പൾമണറി ടി ബി. അതൊരു ക്ലാസിഫിക്കേഷൻ ആണ്. രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ ഡ്രഗ് സെൻസിറ്റീവ്. ഒന്ന് ഡ്രഗ് സെൻസിറ്റീവ് ടി ബി, രണ്ടാമത്തത് ഡ്രഗ് റെസിസ്റ്റന്റ് ടി ബി. ഡ്രഗ് സെൻസിറ്റീവ് ടി ബി എന്ന് പറയുമ്പോൾ നമ്മുടെ മുൻനിര മരുന്നുകൾ 4 മുൻനിര മരുന്നുകളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം ഐസോനിയാസിഡ്, റിഫാംപിസിൻ എന്നീ മരുന്നുകളാണ്. ആ മരുന്നുകളോട് പ്രതികരിക്കുന്ന ക്ഷയരോഗത്തിനെയാണ് ഡ്രഗ് സെൻസിറ്റീവ് ടി ബി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഐസോനിയാസിഡും റിഫാംപിസിനും, അതാ റിഫാംപിസിൻ മാത്രമാണെങ്കിൽ ഈ 2 മരുന്നുകൾക്ക് പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഡ്രഗ് റെസിസ്റ്റന്റ് ടി ബി എന്ന് പറയും. അത് തന്നെ 2 തരമുണ്ട്. മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് എന്ന് വെച്ചാൽ MDR ടി ബി, പിന്നെ അതിൽ കൂടിയ റെസിസ്റ്റൻസ് ഉള്ളത് XDR ടി ബി. അതിൽ MDR ടി ബിയിൽ
ഈ പറഞ്ഞ രണ്ട് മരുന്നുകൾക്കും പ്രതിരോധം ഉണ്ടാവില്ല, പ്രതികരിക്കില്ല. XDR TB ഇതിന് പുറമെ, ഈ രണ്ട് മരുന്നുകൾക്ക് പുറമെ നമ്മൾ ഡ്രഗ് റെസിസ്റ്റന്റ് TB ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അതൊരു മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ് WHO ABC കാറ്റഗറി. അതിൽ A കാറ്റഗറി എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ബെഡാക്യുലിൻ, ഈ നൂതനമായ മെഡിസിൻസ് ആണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന ഇഞ്ചക്ഷൻസ് ഒന്നും ഇപ്പോൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ പൂർണ്ണമായിട്ട് ഓറൽ ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഗ്രൂപ്പ് എയിൽ വരുന്നത് ബെഡാക്യുലിനും അതുപോലെ ലൈനോസോളിനുമാണ്. അപ്പൊ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ റെസിസ്റ്റൻസ് വരിക, അല്ലാണ്ട് ഒരു ഫ്ലൂറോക്കിൽനോ, സിപ്രോഫ്ലോക്സിൻ, ലിവോഫ്ലോക്സിൻ മുതലായ കാറ്റഗറിയിൽ വരുന്ന മരുന്നുകൾക്ക് റെസിസ്റ്റൻസ് വരുന്നത്. ഇത്രയും റെസിസ്റ്റൻസ് വരികയാണെങ്കിൽ അതിന് നമ്മൾ XDR എന്ന് പറയും. NDRന്റെ ട്രീറ്റ്മെന്റ് കാലാവധി ഇപ്പോൾ രണ്ട് റെജീമുണ്ട്. ഒരു ഷോർട്ട് റെജീമുണ്ട്, ഒരു ദീർഘകാല റെജീമാണ്. ഷോർട്ട് റെജീം 9 to 11 months ആണ്. ദീർഘകാല റെജീം 18 മുതൽ 20 മാസം. XDR TB അതിന്റെ നമ്മുടെ ട്രീറ്റ്മെന്റ് കാലാവധി 24 2 വർഷം വരെ നീട്ടുന്നില്ല. ഡ്രഗ് റെസിസ്റ്റൻസ് വരാനുള്ള മെയിൻ റിസ്ക് ഫാക്ടർ നമ്മുടെ ഡ്രഗ് സെൻസിറ്റീവ് TB അതിൽ പൂർണ്ണമായ ട്രീറ്റ്മെന്റ് എടുക്കാത്തതാണ്. ഡ്രഗ് സെൻസിറ്റീവ് TBയുടെ ട്രീറ്റ്മെന്റ് കാലാവധി മിനിമം 6 months ആണ്, കുറഞ്ഞത് 6 മാസം. പക്ഷേ നമുക്കൊരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് പേഷ്യന്റിന് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് വരും. ക്ലിനിക്കലി നല്ല ആശ്വാസം തോന്നാം, അവർ വിചാരിക്കും അസുഖം മാറി. നല്ലൊരു ശതമാനം ആളുകൾ ഡ്രഗ് ഡീഫോൾട്ടേഴ്സ് ആണ്, പക്ഷെ ബാക്കിയുള്ള കോഴ്സ് എടുക്കില്ല. അതാണ് ഇതിന്റെ പ്രധാന കാരണം, ഡ്രഗ് റെസിസ്റ്റൻസ് വരാനുള്ള പ്രധാന കാരണം. അപ്പൊ ഡ്രഗ് സെൻസിറ്റീവ് TB ഉള്ള പേഷ്യൻസ് ട്രീറ്റ്മെന്റ് നടത്തുന്നത് എപ്പോഴും ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും. നമ്മള് ശ്വാസകോശ TBയിൽ പൾമണറി ട്യൂബർകുലോസിസ്, അതുപോലെ തന്നെ എക്സ്ട്രാ പൾമണറി ട്യൂബർകുലോസിസ്, അതിലൊന്നാണ് ഈ മീഡിയാസ്റ്റൈനൽ ലിംഫഡെനോപ്പതി എന്ന് പറയുന്നത്. അത് എടുത്തു പറയാൻ കാരണം കോമൺ ആയിട്ട് നമുക്ക് പുറമേ കാണുന്നത് കഴുത്തില് അല്ലെങ്കിൽ കക്ഷത്തിലൊക്കെ വരുന്ന കഴല, അത് TBയുടെ ആവാം. അതുപോലെ തന്നെ മീഡിയാസ്റ്റൈൻ വന്നേരിയ, മീഡിയാസ്റ്റൈൻ എന്ന് പറയുമ്പോൾ രണ്ട് ലങ്സ് തമ്മിലുള്ള ഒരു സ്പേസ് ഉണ്ട്, ആ ഒരു സ്പേസിനാണ് മീഡിയാസ്റ്റൈൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ഭാഗത്ത് വരുന്ന കഴലുകൾക്കാണ് മീഡിയാസ്റ്റൈനൽ ലിംഫഡെനോപ്പതി എന്ന് പറയുന്നത്. അതിലൊരു കാരണം, കോമൺ കാരണം എസ്പെഷ്യലി ഇൻ ഇന്ത്യ TB ആണ്. ഇത് എടുത്തു പറയാൻ കാരണം ഇതുപോലെ തന്നെ മിമിക് ചെയ്യുന്ന വേറെ അസുഖമാണ് സാർക്കോയിഡോസിസ്. ഇതിന്റെ ഡയഗ്നോസിസ് പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന CT നോക്കിയിട്ട് CTയിൽ ഒരു പരിധി വരെ നമുക്ക് പറയാൻ പറ്റും ആ ലിംഫ് നോഡ് TBയുടെ ആവാം, അതിന്റെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറിസ്റ്റിക്സ് വെച്ചിട്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് നൂതന ടെസ്റ്റുകൾ അവൈലബിൾ ആണ്, അതിന്റെ സാമ്പിൾ എടുക്കാം. നമ്മൾ കഴുത്തുനിന്നോ അല്ലെങ്കിൽ കക്ഷത്തുനിന്നൊക്കെയുള്ള മുഴയിൽ നിന്ന് കുത്തിയെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ബ്രോങ്കോസ്കോപ്പി വഴി ഇതിന്റെ സാമ്പിളിംഗ് ചെയ്യാം. നോർമൽ ബ്രോങ്കോസ്കോപ്പി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ഘടിപ്പിച്ച് എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട് എന്ന ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് ഇതിൽ നിന്ന് സാമ്പിൾ എടുത്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ എപ്പോഴും ഒരു മൈക്രോബയോളജിക്കൽ ഡയഗ്നോസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. CT അല്ലെങ്കിൽ എക്സ്റേ മാത്രം നോക്കി ട്രീറ്റ് ചെയ്തിരുന്ന കാലം കഴിഞ്ഞു. ഇതൊരു കോമൺ ഇഷ്യൂ ആണ്. എല്ലാ പേഷ്യൻസിനും ഇപ്പോൾ TB വരുന്ന പോലെ, TBയിൽ പറയുന്ന പോലെ എല്ലാ പേഷ്യൻസും നല്ലപോലെ കഫം പ്രൊഡ്യൂസ് ചെയ്യണമെന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ നല്ല രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞ പേഷ്യൻസിന് നമ്മൾ നോർമലി കാണുന്ന സിംറ്റംസ് വളരെ കുറവായിരിക്കും. ചിലർക്ക് പനി തന്നെ ഉണ്ടാവില്ല, ആകെ ഒരു ക്ഷീണം, ചെറിയ ചുമ, വരണ്ട ചുമയാവാം. അതുപോലെ മിലിയറി TB എന്ന് പറഞ്ഞാൽ രക്തത്തിലൂടെ സ്പ്രെഡ് ചെയ്യുന്ന TBക്കാണ് മിലിയറി TB എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പേഷ്യൻസിന് കഫത്തിന്റെ പ്രൊഡക്ഷൻ വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ളവരിൽ നമ്മൾ സ്ഫുടം ആദ്യം ചെക്ക് ചെയ്യും. അതിപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ AFBയും ജീൻ എക്സ്പെർട്ട് എന്ന് വെച്ചാൽ ന്യൂക്ലിക് ആസിഡ് ആംപ്ലിഫിക്കേഷൻ ടെസ്റ്റും രണ്ടും നെഗറ്റീവ് ആണെങ്കിൽ നമുക്ക് ബ്രോങ്കോസ്കോപ്പി ചെയ്തിട്ട് ഇതിന്റെ പരിശോധന നടത്താം. അപ്പോൾ ബ്രോങ്കോസ്കോപ്പി വഴി കഫം ടെസ്റ്റ് ചെയ്യാം.
എങ്ങനെയാണ് ATT എടുക്കേണ്ടത്? ഇപ്പോൾ ഒരു ഡോസ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ATTയിൽ ഡ്രഗ് സെൻസിറ്റീവ് ടി ബി, അതിൽ പ്രധാനമായിട്ടുള്ള ഒരു മരുന്നാണ് റിഫാംപിസിൻ. നമ്മുടെ മുൻനിര മരുന്നുകളിലുള്ള റിഫാംപിസിൻ. അപ്പോൾ റിഫാംപിസിന്റെ മാക്സിമം അബ്സോർപ്ഷൻ വെറും വയറ്റിലാണ്. നമ്മൾ പൊതുവെ പറയുന്നത് വെറും വയറ്റിൽ എടുക്കുക. അപ്പോൾ അതിനായിട്ട് ഒന്നെങ്കിൽ ആഹാരത്തിന് 1 മണിക്കൂർ മുന്നേ, അല്ലെങ്കിൽ 2 മണിക്കൂർ ശേഷം. പക്ഷേ ഇപ്പോൾ പ്രായം ചെന്ന പേഷ്യൻസ് അല്ലെങ്കിൽ രോഗം തീവ്രമായ പേഷ്യൻസ്, അങ്ങനെയുള്ളവർക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ്. അങ്ങനെയുള്ള പേഷ്യൻസിന് ഒന്നുകിൽ ഫുഡിൻ്റെ കൂടെ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള മരുന്നുകൾ പാൻറ്റോപ്രസോൾ പോലുള്ള PPIs അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. മിസ് ഡോസിൻ്റെ ഇപ്പോൾ നമ്മൾ സെയിം ഡേ ആണ്, ഇപ്പോൾ രാവിലെ കഴിക്കാൻ മറന്നു വൈകിട്ടായി എന്നുണ്ടെങ്കിൽ സെയിം ഡേ തന്നെ കഴിക്കാം. പക്ഷെ അടുത്ത ദിവസം ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ടാബ്ലറ്റ് നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. അതിനെക്കുറിച്ച് പറയുകയും ചെയ്യേണ്ട. എടുത്തുകൊണ്ടിരിക്കുന്ന പോലെ ഡെയിലി ഉള്ള സിംഗിൾ മരുന്ന് തന്നെ എടുക്കാം. ഡബിൾ ഡോസ് ഒരിക്കലും എടുക്കരുത്. പിന്നെ ഇത് ടോട്ടൽ ഡ്യൂറേഷൻ, ടോട്ടൽ ഒരു 6 months പറഞ്ഞാലും നമുക്ക് മരുന്ന് ലഭിക്കുന്നത് 5.5 മാസത്തേക്കാണ്. അപ്പം അതിൻ്റെ ബാക്കിയുള്ള ദിവസം ഈ ബാക്കി വരുന്ന മരുന്ന് കംപ്ലീറ്റ് ചെയ്യാം. ടോട്ടൽ കോഴ്സ് വരുന്ന ഫുള്ള് ഒരു സ്ട്രിപ്പ് ഓഫ് ടാബ്ലറ്റ്സ് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതാണ്. മാക്സിമം മിസ് ഡോസ് അവോയ്ഡ് ചെയ്യുക. 1-2 ദിവസം ആണെങ്കിലും ഇപ്പോൾ ഡബിൾ ഡോസ് എടുക്കാൻ ശ്രദ്ധിക്കുക. ATTയുടെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണ്? ക്ഷയരോഗ ട്രീറ്റ്മെന്റിൽ പാർശ്വഫലങ്ങളിൽ കോമൺ ആയിട്ട് വരുന്നത് ഈ പറഞ്ഞ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് വെച്ചാൽ ഒരു പോക്കാനം പോലെ വരിക, ചിലർക്ക് നെഞ്ചരിച്ചിൽ വരാം, ചിലർക്ക് വിശപ്പ് കുറയാം. അപ്പോൾ അതൊക്കെ ഒരു കോമൺ സൈഡ് എഫക്റ്റ് ആണ്. തുടക്കത്തിലാണ് മെയിനായിട്ട് കാണുന്നത്. അത് ക്രമേണ അത് ഇമ്പ്രൂവ് ആവും. പിന്നെ മെയിനായിട്ടുള്ളൊരു സൈഡ് എഫക്ട്സ് ട്രീറ്റ്മെന്റ് ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യുകയോ വരുന്ന ഒരു സൈഡ് എഫക്റ്റ് ആണ് ഹെപ്പറ്റൈറ്റിസ്, ഡ്രഗ് ഇൻഡ്യൂസ് ഹെപ്പറ്റൈറ്റിസ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മരുന്നുകൾ ലിവറിലൂടെയാണ് അതിന്റെ മെറ്റബോളിസം നടത്തുന്നത്. അപ്പോൾ അത് ലിവറിനെ ബാധിച്ചിട്ട് ലിവറിന്റെ എൻസൈംസ് ഒക്കെ റേസ് ആവാം. ചിലപ്പോൾ നമ്മുടെ മഞ്ഞപ്പിത്തം പോലുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാം. അതാണ് കുറച്ച് സീരിയസ് സൈഡ് എഫക്റ്റ് ആയിട്ടുള്ളത് പറയാനായിട്ടുള്ളത്. പിന്നെ അതർ സൈഡ് എഫക്ട്സ്, ഇപ്പോൾ ഐസോണിയാസിഡ് അല്ലെങ്കിൽ ടാബ്യൂട്ടോളൊക്കെ കാരണം നമ്മുടെ ന്യൂറോപ്പതി, ഇപ്പോൾ കൈ, കാല്, പെരുപ്പ്, നമ്പനസ്, സൂചി കുത്തുന്ന പോലെ തോന്നുക, ഇതൊക്കെയാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ ATTയുടെ കൂടെ തന്നെ പെരിഡോക്സിൻ എന്ന് പറഞ്ഞ വൈറ്റമിൻ കൂടെ കൊടുക്കാറുണ്ട്. ഇതെല്ലാവരും റെക്കമെൻഡഡ് അല്ല. അഗൈൻ സീരിയസ് ഇൽനെസ് അല്ലെങ്കിൽ ഓൾഡ് ഏജ് പേഷ്യൻസ്, അങ്ങനെയുള്ള മൾട്ടിപ്പിൾ കോമോർബിഡിറ്റീസ്, ഇപ്പോൾ ഡയബറ്റീസ് ഒക്കെ അൺകൺട്രോൾ ആയിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ള പേഷ്യൻസിനാണ് ഇതിൻ്റെ കൂടെ തന്നെ ഈ പൈരഡോക്സിൻ കൊടുക്കുന്നത്. അതൊരു പരിധി വരെ നമ്മുടെ ന്യൂറോപ്പതി കൺട്രോൾ ചെയ്യും. വേറെ മറ്റു ഇഷ്ടംപോലെ സൈഡ് എഫക്ട്സ് ഉണ്ട്. സ്കിന്നിൽ അലർജിക് റിയാക്ഷൻസ്, റെഡിഷ് പാച്ചസ്, ചുവന്ന കരുപ്പുകൾ വരാം, ചൊറിച്ചിൽ വരാം, പിന്നെ യൂറിക് ആസിഡ് കൂടാം. പിന്നെ അതിൽ പ്രധാനമായിട്ടുള്ള ഒരെണ്ണമാണ് ഒപ്റ്റിക് ന്യൂറൈറ്റിസ്. എത്താംബ്യൂട്ടോൾ എന്ന് പറഞ്ഞ മരുന്നുണ്ട്. അത് നമ്മുടെ ഈ ഫസ്റ്റ് ലൈൻ 1ാം തരം മരുന്നുകളിൽ വരുന്നതാണ്. അതിൽ എത്താംബ്യൂട്ടോൾ കാരണം ഒപ്റ്റിക് ന്യൂറൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ വരും. അപ്പോൾ പെട്ടെന്നുള്ള കളർ തിരിച്ചറിയാൻ പറ്റാതെ വരിക, എസ്പെഷ്യലി ബ്ലൂ ഗ്രീൻ അത് വരിക, അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചശക്തി കുറഞ്ഞു വരിക. അപ്പോൾ അത് എത്താംബ്യൂട്ടോൾ കാരണമുള്ള സൈഡ് എഫക്റ്റ് ആണ്. അത് പൂർണ്ണമായിട്ടും റിവേഴ്സിബിൾ ആണ്. അത് എത്താംബ്യൂട്ടോൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അത് വീണ്ടും വരും. കുടുംബാംഗങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് പേഷ്യൻ്റ് മാസ്ക് അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ കൈകൊത്തി ചുമയ്ക്കുകയോ അല്ലെങ്കിൽ തൂവാലയോ എന്തെങ്കിലും യൂസ് ചെയ്യുക. അതുപോലെ പേഷ്യൻ്റ് ഒരിക്കലും ഒറ്റപ്പെടുത്തരുത്. കുടുംബാംഗങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പേഷ്യൻ്റിന് ഒരു നല്ല ഡയറ്റ് പ്രൊവൈഡ് ചെയ്യുക, പ്രോട്ടീൻ റിച്ച് ഡയറ്റ് കൊടുക്കുക. അതുപോലെ അവഗണന തീരാൻ പാടില്ല. അടുത്ത് ഇടപെടുമ്പോഴും നമ്മൾ മാസ്ക് വെക്കണം. പേഷ്യൻ്റ് ബൈസ്റ്റാൻഡേഴ്സ് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ മാസ്ക് വെക്കുക. അതുപോലെ പേഷ്യന്റിനെ കിടത്തുന്ന മുറി നല്ല വായു സഞ്ചാരമുള്ളതായിരിക്കണം. പറ്റുവാണെങ്കിൽ ജനലൊക്കെ തുറക്കുക. ഈ ക്ലോസ് ഹൗസ് ഹോൾഡ് കോണ്ടാക്ട്സ് നമ്മൾ ഈ ലേറ്റൻ TVയിൽ ഞാൻ പറഞ്ഞു, നിഷ്ക്രിയ TVയിൽ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. ക്ലോസ് ഹൗസ് ഹോൾഡ് കോണ്ടാക്ട്സ് എന്ന് വെച്ചാൽ ഒരു
സ്ഫുടം പോസിറ്റീവ് പേഷ്യൻ്റ് എന്ന് വെച്ചാൽ സജീവമായി ക്ഷയരോഗമുള്ള പേഷ്യൻറ്റിൻ്റെ കൂടെ ഒരു രാത്രി അല്ലെങ്കിൽ അതിൽ കൂടുതൽ മിനിമം ഒരു രാത്രി അല്ലെങ്കിൽ ഒരു എക്സ്റ്റെൻഡഡ് ഡേ ടൈം നമ്മളിപ്പോൾ ഒരു വൈകുന്നേരം കഴിഞ്ഞ് അത്രയും നേരം സ്പെൻഡ് ചെയ്തു അടച്ചിട്ട മുറിയിൽ ഇതൊരു പ്രീവിയസ് 3 മാസം അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ ഒരു ദിവസമായിട്ടുണ്ടെങ്കിൽ അത് ക്ലോസ് കോൺടാക്ട് ആയി. അല്ലാതെ നമ്മളിപ്പോൾ തുറസായ സ്ഥലത്ത് പോയി പേഷ്യൻ്റ് ഇപ്പോൾ നമ്മുടെ അടുത്തിരുന്നു അല്ലെങ്കിൽ ബസ്സിലൊക്കെ ഇരിക്കുമായിരുന്നു തൊട്ടടുത്തിരുന്നു എന്ന് പറഞ്ഞില്ല, അപ്പോൾ അതൊന്നും ക്ലോസ് കോൺടാക്ട് ആയിട്ട് കണക്കാക്കത്തില്ല. ഇതൊരു ഡെഫിനിഷനാണ് ക്ലോസ് കോൺടാക്ട്. പിന്നുള്ളത് വീട്ടിലുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ ക്ലോസ് കോൺടാക്റ്റിൽ നമ്മുടെ ഒരു പരിധിയിൽ വരികയാണെങ്കിൽ പൊതുവെ നമ്മളെല്ലാവരും സ്ഫുട പോസിറ്റീവ് വരുന്ന പേഷ്യൻറ്റിൻ്റെ വീട്ടുകാരെ എല്ലാവരും നമ്മൾ ടെസ്റ്റ് ലേറ്റൻ ടിബിക്കുള്ള ടെസ്റ്റിനായിട്ട് വിധേയമാക്കും. മാംഗോ ടെസ്റ്റ് അല്ലെങ്കിൽ IGR ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് ബില്ലിംഗ് ആയിരിക്കണം, അത് ചെയ്യണം, അത് പോസിറ്റീവാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഇതൊക്കെയാണ് വീട്ടിലുള്ളവർ ശ്രദ്ധിക്കുന്നത്. ATT നമ്മൾ മോഡിഫൈഡ് ATT, അത് മോഡിഫൈഡ് ATT മാഡത്തിൻ്റെ ക്വസ്റ്റ്യൻ വളരെ റെലവൻ്റ് ആണ്. ഇപ്പോൾ ഡയാലിസിസ് ഉള്ള പേഷ്യൻസ് അല്ലെങ്കിൽ ഡയാലിസിസ് തന്നെ വേണമെന്നില്ല, ക്രോണിക് കിഡ്നി ഡിസീസ് ക്രിയാറ്റിനിൻ ലെവൽ കൂടിയ പേഷ്യൻസ്, അപ്പോൾ അതിൽ നമ്മൾ ക്രിയാറ്റിൻ ക്ലിയറൻസ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യും. അതിൽ 30ക്ക് താഴെ വരികയാണെങ്കിൽ നമ്മൾ ഡോസ് മോഡിഫിക്കേഷൻ എല്ലാ മെഡിസിൻസിനും വേണ്ട പൈരാസിനമൈഡ് ടാബ്ലറ്റ് എന്നുള്ള മെഡിസിൻസ് അത് ഓരോ റേഞ്ച് അനുസരിച്ചാണ്. ഇത്ര റേഞ്ചിൽ നമ്മൾ ഇങ്ങനെ. അപ്പോൾ ഇൻ ജനറൽ പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ അത് ഡയാലിസിസ് കഴിഞ്ഞിട്ട് വേണം കൊടുക്കാൻ, ഡയാലിസിന് മുന്നേ കൊടുക്കരുത്, ഒന്ന് ഡയാലിസിസ് കഴിഞ്ഞ് കൊടുക്കുക. അതുപോലെ ഓൾട്ടർനേറ്റീവ്സ് ഡെയിലി ആണ്, ഇതാണ് ചെയ്യുന്നത്. ഞാൻ താങ്ക്സ് പറയുന്നു നമ്മുടെ നഴ്സിംഗ് സ്റ്റുഡൻസ് സ്കിപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇതുപോലെ കാണികളായി വന്ന എല്ലാവർക്കും നന്ദി. ആൻഡ് സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സ്